എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇത് ഘോഷയാത്രയ്ക്ക് ഒരുങ്ങി പോകുന്ന കാത്തിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ ആദ്യ ഒരു പാർട്ട് ഞാൻ കാണിച്ചു. അതിൻ്റെ രണ്ടാം പാർട്ടാണ് ഇത്. അപ്പം നിങ്ങൾ ഏകദേശം ഇത് കാണുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ കാര്യങ്ങൾ ഇനിയും വലിച്ചു പറ്റി പറയുന്നില്ല. എല്ലാം എൻ്റെ മുന്നിൽ കൂടി കടന്നു പോയിട്ടുള്ള അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ അധ്യാപകരുടെ എല്ലാ ദൃശ്യങ്ങളും പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫ്രെയിമുകളും ഒക്കെ എനിക്ക് കിട്ടാമത്തത്. ആദ്യത്തിൽ ഒരു ഒന്ന് രണ്ട് ദൃശ്യങ്ങൾ കിട്ടിയില്ലായിരുന്നു. ആ സ്കൗട്ട്സിൻ്റെ ഒക്കെ പരിപാടികൾ അത് ഞാൻ ആദ്യം, പിന്നെ അവസാനം മഴ പെയ്ത സമയത്തുള്ള ഷൂട്ടിൽ ഞാൻ അത് ആദ്യത്തെ ഒരു വീഡിയോ കാണിച്ചു. അപ്പോൾ അതൊന്നും ഇനി അഡീഷണലായിട്ട് ഞാൻ കൂട്ടിച്ചേർക്കുന്നില്ല. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, എന്തിനാണ് എൻ്റെ ഈ ചാനൽ ഫോം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ടൂറിസമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രൊഡക്റ്റുകളെ മാർക്കറ്റ് ചെയ്യുക. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഗ്രാമീണ പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോകളൊക്കെ നോക്കുക, നമ്മുടെ സാധാരണ ആൾക്കാർ നാടൻ പാട്ടുകളും കവി ഇതും പിന്നെ പാചകവും ഇതുപോലുള്ള നമ്മുടെ എല്ലാ ട്രഡീഷണൽ ടൂറിസം ഐറ്റങ്ങളെയും പ്രൊമോട്ട് ചെയ്യുക. അപ്പം സ്വാഭാവികമായിട്ട് രണ്ട് ചോദ്യം വരും, ഇത് മലയാളത്തെ വിട്ടാൽ ആരെങ്കിലും കാണുമോ? മലയാളത്തെ വിട്ടാൽ ഡൊമസ്റ്റിക് ടൂറിസം, പ്രാദേശിക ടൂറിസത്തിനൊരു വളർച്ചയ്ക്കുള്ള ഒത്തിരി ഘടകങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ റവന്യൂ, ഇപ്പോൾ വിദേശത്തു നിന്ന് ആൾക്കാരൊക്കെ വരുന്നത് ഇനി കോവിഡിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ കുറയാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ റവന്യൂ കിട്ടും. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഓരോ പരിപാടികൾ കാണുമ്പോഴും അവിടേക്ക് ആളുകൾ കൂടുകയും റവന്യൂ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അതൊരു ഉദ്ദേശലക്ഷ്യമാണ്. അപ്പം എൻ്റെ ആദ്യ തുടക്കം എന്ന് പറഞ്ഞാൽ, ഒരു വർഷം മുമ്പ് നമ്മുടെ ഈ ജോബ് പോർട്ടൽ ലിങ്ക്ഡ് ഇൻ ആപ്പുണ്ട്. അപ്പോൾ അതിൽ ബിസിനസ്, ഞാനൊരു പ്രൊഫഷണൽ ബിസിനസ്സായിരുന്നു. അപ്പോൾ അത് അതൊരു വളരെ സെയിലൊക്കെ താണുന്ന ഈ സമയം എനിക്ക് തോന്നി ചുമ്മാ പോസ്റ്റുകൾ എഴുതുന്നു. അപ്പം ഈ ജോബ് പോർട്ടലായിക്കൊണ്ട് പലരും, ഞാനും ഒത്തിരി ജോലി കഴിച്ച് കിട്ടാത്ത നിരാശയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ എന്താ ആൾക്കാർക്ക്. അപ്പോൾ ഞാൻ പിന്നെ എല്ലാ തൊഴിലുകളും ചെയ്യുന്നുണ്ട്. ഞാൻ അതിനെ ഒരു വലിയൊരു ഹർഡിലായിട്ടൊന്ന് ചിന്തിക്കാൻ പോയി. അപ്പം എല്ലാ തൊഴിലെന്ന് പറഞ്ഞാൽ ഞാൻ കൃഷികൾ, വ്യാപാരം, ഇതിലെല്ലാം എനിക്കങ്ങനെ ഒരു മടി തോന്നിയിട്ടില്ല. നമ്മൾ ഏത് ജോലി ചെയ്താലും അതിൻ്റെ അകത്തൊരു അഭിമാനബോധം ഉണ്ടെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. അപ്പം ഞാൻ ഈ പോസ്റ്റുകളൊക്കെ എഴുതുമ്പോൾ അത് വായിക്കാൻ കുറച്ച് ആൾക്കാരൊക്കെ കാണാം. അപ്പം വിദേശത്തുള്ള ആൾക്കാരായിരിക്കും കൂടുതലും ഇത്. നമ്മുടെ പോസ്റ്റുകൾ നമ്മുടെ ആൾക്കാർക്കൊന്നും ഇതിനും വലിയ ശ്രദ്ധയില്ല. അപ്പം ക്യാപ്ഷൻ മാതിരി രണ്ടു മൂന്നെ എഴുതും. അപ്പോൾ ഇതാരൊക്കെ വന്ന് വായിച്ചത് ഞാൻ വായിച്ചു പോകും. പിന്നീട് എനിക്കതിനെ തോന്നി എനിക്കൊരു ബിസിനസ് പേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഈ പോസ്റ്റുകൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി എടാ ഈ പേജ് മാറ്റി ഞാൻ പഠിച്ച മേഖല, ഞാൻ ടൂറിസത്തെ ഇഗ്നോയിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും ചെയ്തിട്ടുണ്ട്. അപ്പം കാതോലിക്കേറ്റ് ആയിരുന്നു ഇഗ്നോയിൻ്റെ സ്റ്റഡി സെൻറ്റർ, പി ജി സെൻ്റ് ആൽബർട്ട്സ് കോളേജായിരുന്നു. അപ്പം ഇവിടുത്തെ ഈ സെൻ്റ് ആൽബർട്ട്സ് കോളേജ് പഠിക്കാൻ പോകുന്നതും ഞാൻ എൻ്റെ ബിസിനസ് ഹൗസിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവുക, അതിനോടൊപ്പമാണ് വിദ്യാഭ്യാസം. അപ്പം എൻ്റെ വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്തതിന് രണ്ടാം ഘട്ടം സ്റ്റാർട്ട് ചെയ്ത് 24 വയസ്സിലാണ്. അത് ഞാനത് കണ്ടിന്യൂ ചെയ്ത് 5 വർഷം മുമ്പ് 31 വയസ്സൊരു കണ്ടിന്യൂ ലേണിംഗ് ആയിരുന്നു. നല്ല മാർക്കും ലഭിച്ചിരുന്നു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ പറ്റൂ. അപ്പം ഇത് പറയാൻ കാരണം ഇത് രണ്ട് ചാനലാക്കി മാറ്റി. ഒന്ന്, അപ്പം ഈ ട്രഡീഷണൽ റൂട്ട്സ് എന്ന് ഞാൻ VP ന്യൂസ് സ്റ്റാറിൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് മാറ്റി. അപ്പോൾ അത് കുറച്ച് ഫോറിനേഴ്സിനൊക്കെ എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റും, കുറച്ച് പേരൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും നമ്മളെ ഇത് നമ്മുടെ വലിയ വൈഡൊന്നുമല്ല. അപ്പം അതിൽ ചെറുതെ ഒരു ഇംഗ്ലീഷ് ഫോർമാറ്റ്, വെർണാകുലർ ലാംഗ്വേജ് ഇംഗ്ലീഷിന് ഗ്രാമറൊന്നും വലിയൊരു കണക്റ്റഡ് ആക്കാതെ സിമ്പിൾ മോഡ് ഓഫ് പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ അത് വായിക്കാൻ കുറച്ച് പേര് കണ്ടപ്പോൾ ഞാൻ പലയിടത്തും പോയി സ്ഥലങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. അത് ഫ്രെയിമുകളൊക്കെ ആദ്യം യൂട്യൂബിൽ കൊടുത്തു. മഴ, നാച്ചുറലായ നമ്മുടെ പ്രകൃതി ദൃശ്യങ്ങൾ കിട്ടപ്പോൾ അതിനൊരു ഗ്രോത്ത് കണ്ടു. അങ്ങനെ ആയപ്പോഴും എനിക്ക് തോന്നി ഇതൊക്കെ കണക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം എനിക്ക് എഡിറ്റിങ്ങൊന്നും അതിനെക്കുറിച്ച് സാങ്കേതിക വിദ്യകൾക്ക് ഒരു വലിയ പരിജ്ഞാനമൊന്നും ഇല്ലായിരുന്നു. അപ്പം ആ സാങ്കേതിക വിദ്യകളിലൊക്കെ ചെറിയ ചെറിയ പരിജ്ഞാനങ്ങളായപ്പോൾ അതൊക്കെ ജോയിൻ ചെയ്ത് മ്യൂസിക് കൊടുത്തു. പിന്നീട് എനിക്ക് തോന്നി ശബ്ദം കൊടുക്കും. അങ്ങനെയുള്ള ശബ്ദ വീഡിയോകൾ ഇപ്പം ആഡ് ചെയ്ത് ഇറക്കിയിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾ ഈ രണ്ട് ചാനലുകളും ശ്രദ്ധിക്കുക, എൻ്റെ തന്നെ ചാനലാണ്. അപ്പോൾ ആ ചാനൽ ചിലപ്പോൾ ഈ പരിപാടികൾ കാണാനുള്ള കാരണം അതിൽ കുറച്ച് പരിപാടികൾ ഷെയർ ചെയ്ത് വിദേശ നമ്മുടെ ഈ ലിങ്ക്ഡിനും മറ്റുമൊക്കെ കൊടുത്ത് നമ്മുടെ പെർഫോമിംഗ് ആർട്സ്, നമ്മുടെ നാട്, നമ്മുടെ ജനതയുടെ സംസ്കാരം ഇതെങ്ങനെയാണെന്ന് അവരെ കാണിക്കുക. അത് നമ്മൾ ആൾക്കാരെ അപേക്ഷിച്ച് പുറകിലല്ലെന്നും ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മളോടൊരു നെഗറ്റീവ് മനോഭാവമുണ്ട്, പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിൽ. ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇതിൻ്റെ റീച്ചും ഹൈപ്പൊക്കെ നോക്കും. അപ്പോൾ ചില ഭാഗത്തൊക്കെ നമ്മളെക്കുറിച്ചൊരു നെഗറ്റിവിറ്റി ഉണ്ട്. അപ്പം നമ്മൾ അത്ര ഒരു വികസ്വര രാജ്യം എന്നുള്ള രീതിയിലാണ് പലരും കണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇത്രയും എഡ്യൂക്കേഷനും നമ്മുടെ വിദ്യാർത്ഥികൾ PG, പോസ്റ്റ് ഗ്രാജുവേഷൻ, PhD ഇതൊക്കെ എടുത്ത് വിദ്യാർത്ഥികൾ അവരുടെ സെയിം നിലവാരത്തിൽ തന്നെ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളതിന് പുറകോട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയാൻ കാരണം
ആരെ നിർബന്ധിച്ചൊന്നും നമുക്ക് ചേർക്കാൻ പറ്റില്ല. അവർക്കൊരു താല്പര്യം തോന്നിയാൽ മാത്രമേ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ വരച്ചു പറഞ്ഞില്ല. ഇനി വീണ്ടും നമ്മൾ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പം ഏകദേശം നിങ്ങൾ കണ്ടു കാണും, നല്ലപോലെ ദൃശ്യങ്ങൾ നമുക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാർ വരുന്നു, എന്തുമാത്രം തയ്യാറെടുപ്പാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാഴ്ചകളെല്ലാം കണ്ട് പിന്നെ ഞാൻ സ്റ്റേഡിയത്തിലോട്ട് പോയി അവിടെ നിന്ന് ഇനിയും കാഴ്ചകൾ ആസ്വദിക്കാം എന്നുള്ള ചിന്തയിലാണ് പോകുന്നത്. അപ്പം കാഴ്ചകൾ ആസ്വദിക്കുമ്പോൾ ഈ പെർഫോമിംഗ് ആർട്സ് എല്ലാം ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു കോമ്പറ്റീഷൻ ചിന്താഗതിയിലല്ല. എന്നെ സംബന്ധിച്ചോളം ഈ വന്ന് നിൽക്കുന്ന വിദ്യാർത്ഥി എനിക്ക് പറ്റാവുന്നവരുടെ അടുത്തേക്കും ഇത്രയും വലിയ കല ഉള്ള ഒരു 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 സ്ഥലമാണ് കേരളം. ഇത്രയും വലിയ യൂണിവേഴ്സിറ്റികളിൽ ഇത്രയും വലിയ പരിപാടികൾ നടക്കുന്ന പല വേദികളും ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം വലിയ ആളൊന്നുമില്ല. മത്സരാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും വിധികർത്താക്കളും കുറച്ച് വ്യൂവേഴ്സും ഒക്കെ ഉള്ളൂ ഓരോ സ്റ്റേഡിയത്തിൽ. അതൊരു ഭയങ്കര പോരായ്മയാണ്. കാരണം ആൾ കൂടുമ്പോൾ ഈ പെർഫോമൻസിന് തന്നെ ഒരു സന്തോഷമാണ്. അവരുടെ മാക്സിമം അവർ ഹാർഡ് വർക്ക്, നമ്മൾ തന്നെയാണ് ഇപ്പം ഒരു വടംവലിക്ക് നിൽക്കുക. ഒരു ഒരു കുറേ ആൾക്കാർ കാണുന്നത് നമ്മുടെ മാക്സിമം പ്രയത്നം എടുക്കും. എന്തിനാണ്? എല്ലാവരുടെ മുന്നിൽ നമുക്ക് വിന്നറാവണം. അപ്പം നമ്മുടെ ഇപ്പോൾ ഒരു പ്രോത്സാഹനം ഒരു വലിയ ഘടകം തന്നെയാണ്. പിന്നെ അതികഠിനമായ ചൂടുണ്ട്. അപ്പോൾ നമ്മൾ അതും വിമർശനം. അപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ വരാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കോമ്പറ്റീഷനൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല ഇത്ര മണിക്ക് തീർക്കണം ഇത്ര മണി, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതിലൊന്നും നമ്മൾ അഭിപ്രായം രേഖപ്പെടുത്തുന്നേയില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് അങ്ങനെയേ പോകത്തുള്ളൂ. അപ്പം എത്രയോ കോളേജിൽ നിന്ന് വിദ്യാർത്ഥികൾ അവരെന്തുമാത്രം ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചായിരിക്കും ഇതൊക്കെ ഈ പരിപാടിക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ പരിപാടി കാണുമ്പോൾ തന്നെ ഓരോ സ്ഥലത്തുനിന്നും വരുന്ന ആൾക്കാരുടെ നമ്മുടെ കേരളമാണെങ്കിലും ഡിഫറൻറ്റ് ടൈപ്പിലുള്ള ഒരു കൾച്ചറും കാണാൻ സാധിക്കും. അപ്പം ഈ ഒരു അഞ്ച് ദിവസം ഞാൻ ആ ഒരു കാഴ്ചയും കണ്ടു. നമ്മുടെ ഈ ജില്ലയും അടുത്ത ജില്ലകളിലൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ കാണുവാനും സാധിച്ചു. അതൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാരണം നമ്മുടെ ഞാൻ എല്ലായിടത്തും മുന്നേ നമ്മുടെ മുന്നിൽ തന്നെ ഇത്രയും സാംസ്കാരിക മേളകൾ വരുമ്പോൾ നമുക്കതൊന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ ജില്ലയിലും ഇപ്പോൾ നാലഞ്ച് ജില്ലകളിലെ വിദ്യാർത്ഥികൾ വരുമ്പോൾ നമ്മൾ പറയുന്ന മലയാളികളാന്ന് പറയുമ്പോൾ അവർ പോലും നേരിയ സാംസ്കാരിക വ്യത്യാസങ്ങളുണ്ട്. എക്സ്പ്രഷൻസ്, മൂവ്മെൻറ്റ്സ്, സൗണ്ട്സ്. അപ്പോൾ അത് തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. അപ്പം ഈ കേരളം മൊത്തത്തിൽ എന്ത് ഡിഫറൻ്റ് ആയിരിക്കും ചിന്തിക്കുക. ഇനി ദൈവം അനുവദിച്ചാൽ എനിക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെയും പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും ഒക്കെ പ്രോഗ്രാം ചെയ്തേ കൊള്ളാമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്. പിന്നെ രണ്ടാമത്തൊരു കാര്യം, ഇതിൻ്റെ അകത്ത് കിട്ടാത്ത കുറേ പരിപാടികളുണ്ട്. ഓട്ടം തുള്ളത്, കഥകളി, അപ്പോൾ ഇതെല്ലാം എനിക്ക് സ്റ്റേജിൽ എത്തപ്പെടാൻ സാധിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഇനി എന്തെങ്കിലും ഒരു പരിപാടികൾ അടുത്തൊക്കെ കിട്ടുക, അപ്പം ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങളുടെ ഒരു സഹായമുണ്ടെങ്കിൽ എനിക്ക് സമയം അതുമായിട്ട് അനുയോജ്യമായി വന്നാൽ തീർച്ചയായിട്ടും ഞാനത് ഷൂട്ട് ചെയ്ത് നിങ്ങൾ തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഈ എം ജി യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാം കാണുവാൻ എൻ്റെ ചാനലിലെ ഓരോ വീഡിയോകളും ശ്രദ്ധിക്കുക.